സാലിസ് പ്ലേറ്റിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ഡോണട്ട്സ് മേടിക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും ഓ നമ്മളെ കണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒന്നാണ് ഡോണട്ട്സ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അകത്തേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. 1 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് 15 ml ആണ് കേട്ടോ. ഇനി ഞാനിതിൻ്റെ അകത്തേക്ക് 5 ml സ്പൂണിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് അളന്നതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എപ്പോഴും പുതിയ ഈസ്റ്റ് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഇനി 1/2 കപ്പ് ചൂടുള്ള പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുള്ള പാലെന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടുള്ള പാലല്ല കേട്ടോ, ചെറു ചൂടിയെന്ന് ഒരു സ്വല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആവാം. അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ അപ്പത്തിനൊക്കെ ഈസ്റ്റ് എങ്ങനെ പൊങ്ങാൻ വയ്ക്കണം അതുപോലെ തന്നെയുള്ളൂ ഇതും. ഇനി നമുക്ക് വേണ്ടത് മൈദമാവാണ്. മൈദമാവ് 2 കപ്പ് വേണം. 250 ml കപ്പിൻ്റെ അകത്ത് 2 കപ്പ് മെഷർ ചെയ്ത് വയ്ക്കുക. മൈദമാവും കഴിയുന്നതും പുതിയതായിട്ടുള്ള മൈദമാവ് എടുക്കാനായിട്ട് നോക്കുക. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഈ പരുവത്തിലായിട്ടുണ്ട്, നല്ലപോലെ പൊങ്ങി കണ്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ മാവിനെ ഈ ഒഴിച്ചേക്കണ ഈസ്റ്റൊക്കെ ഇട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കണുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ കേട്ടോ. നിങ്ങൾക്ക് അളവിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ രണ്ടും പറയണത്. ബട്ടർ ചേർക്കുമ്പോൾ പ്രത്യേകം ഓർക്കുക, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറേ ചേർക്കാൻ പാടുള്ളൂ. മുട്ട ചേർക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് മുട്ട ചേർക്കാം. ഞാൻ മുട്ട ചേർത്തിട്ടുണ്ടാക്കണില്ല, മുട്ട ചേർത്താലും നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിലും നല്ലതാണ്. ഇനി ഞാൻ ഈ സ്പാറ്റിൽ ഒന്ന് മാറ്റിയതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കില്ലേ അതുപോലെ തന്നെ കുഴയ്ക്കുക. കുഴച്ചപ്പം ഇച്ചിര കട്ടിയായ പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ കൺസിസ്റ്റൻസി വരണ വരെ നിങ്ങൾ പാല് ആഡ് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ചപ്പാത്തിനൊക്കെ നല്ലപോലെ മാവ് ലൂസ് ചെയ്യണം, അതുമാത്രം നിങ്ങൾ ഓർമ്മയിൽ വെച്ച് വെച്ചാൽ മതി. ഞാനൊരു 5-6 മിനിറ്റ് ഇതിനിങ്ങനെ കുഴച്ച് വെച്ചിരുന്നു. കുഴച്ച് കഴിഞ്ഞപ്പോൾ ഇത് നല്ല ലൂസായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൺസിസ്റ്റൻസി പാകമാണ്, നല്ല ചപ്പാത്തിനൊക്കെ നല്ല ലൂസായിട്ടാണ് ഈ മാവ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. അതായത് നമ്മളിത് മൂടി വയ്ക്കാൻ പോവാണ്, അപ്പോൾ ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ തടവി കൊടുക്കുന്നത്. പറ്റുമെങ്കിൽ ആ പാത്രത്തിലും ഈ നമ്മളിപ്പോൾ മിക്സ് ചെയ്തേക്കണ ഇതിൻ്റെ അകത്തും എല്ലാം ചില ഓയിൽ തടവിയിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ കിച്ചൺ ടവലൊക്കെ ഇല്ല അതൊന്ന് നനച്ചതിന് ശേഷം ഇത് മീതെ കവർ ചെയ്യുക. അതിനുശേഷം ഒരു 1.5 മണിക്കൂറോ അല്ലെന്നുണ്ടെങ്കിൽ 2 മണിക്കൂറോ നമ്മൾ ഇതുപോലെ തന്നെ മൂടി വയ്ക്കുക. ഇതിപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പം ഞാനിതിലിതിങ്ങനെ ടച്ച് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഡബിളായിട്ട് ഇരിപ്പുണ്ടത്, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ മാവിനെ നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ കൂടിയിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തുക. അത്രയും തിന്നായിട്ട് പരത്തരുത്, അതിൻ്റെ ഒരു അതായത് ഒരു ചപ്പാത്തിയുടെ 3 ഇരട്ടി കട്ടി വേണം. ആ കട്ടിയിൽ നിങ്ങൾ പരത്തിയതിന് ശേഷം നിങ്ങൾ കട്ടർ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ടിന്നുകൾ വെച്ചിട്ടോ, അതൊക്കെ നിങ്ങളുടെ ഐഡിയകളും നിങ്ങളുടെ കലകളും വെച്ചിട്ട് നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിവിടെ ചെറിയ ചെറിയ ബോളുകളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ബോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്, കാരണം എനിക്കൊരു 7 എണ്ണേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ അതിൻ്റെ പകുതി എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ടോട്ടൽ ഇതൊരു 10നും 12നും ഇടയ്ക്കുള്ള അത്രയും ഡോണട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഇനി ഞാനിത് പരത്തുന്നതിനൊക്കെ മുമ്പ് കുറച്ച് ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് വെക്കേണ്ടത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വറുക്കാനൊക്കെ എടുക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ടർ പേപ്പർ വേണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മളിച്ചിരി ഏത് പാത്രത്തിലാണ് വെക്കണമെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ ഇച്ചിരി ഓയിൽ തടവിയിട്ട് ഈ പരത്തണ ഡോണട്ട് അങ്ങ് വെച്ച് കൊടുത്തേച്ചാൽ മതി. നിങ്ങൾക്ക് അപ്പോഴും സുഖമായിട്ട് എടുത്ത് വറുക്കാനായിട്ട് പറ്റും. ബട്ടർ പേപ്പർ കയ്യിലുള്ളവർ മാത്രം ഇത് ചെയ്തേച്ചാൽ മതി. ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്, ഇല്ലാത്തവരും ഞാനീ പറഞ്ഞ പോലെ ഓയിൽ തടവിയിട്ട് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ ബോളുകൾ ഉണ്ടാക്കിയേക്കണത്. ആ ബോൾ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഇതുപോലത്തെ അടപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം ഉപയോഗിച്ചിട്ട് മീതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ വലിപ്പത്തിന് റെഡിയായി കിട്ടും. അതിനുശേഷം അതിൻ്റെ മിഡിലിൽ ഡോണട്ടിന് എപ്പോഴും നമുക്ക് മിഡിലൊരു ഹോൾ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ കുപ്പിയുടെ അടപ്പുകൾ ഉപയോഗിച്ച് ചെയ്യാം. കട്ടർ ഉള്ളവർക്ക് പിന്നെ ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല, കറക്റ്റിന് അത് കട്ട് ചെയ്തോളും. ഞാനിവിടെ കേക്കിൻ്റെ ഈ സാധനമില്ല, അത് ഉപയോഗിച്ച് ആ നോസിൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ സെൻറ്ററിലുള്ള ഹോളുകൾ ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ അത് നമുക്ക് വലിപ്പം കൂട്ടാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ച് ശരിയാക്കി വെച്ചാൽ മതി.
അപ്പോൾ അത് റെഡി ആയിട്ട് വരും. ഞാൻ ഈ പരത്തിയെടുത്ത ഡോണറ്റ് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ ബട്ടർ പേപ്പറിൻ്റെ അകത്തേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു ട്രേയിലേക്ക് മാറ്റാണ്. രണ്ടാമത്തെ ബോൾ ഞാൻ എടുത്തു. ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക, സെൻറ്ററിൽ ഹോളിടുക, അങ്ങനെ ആക്കി വയ്ക്കുക. അങ്ങനെ ഞാനിതെല്ലാം പരത്തിയിട്ട് ഇതുപോലെ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഡോണറ്റ് ഒരുപാട് വലുതാണ് കേട്ടോ, നിങ്ങൾ ഇത്രയും വലുപ്പത്തിൽ ഉണ്ടാക്കണമെന്നില്ല, ചെറുതായിട്ട് ഉണ്ടാക്കിയാലും മതി. ഡോണറ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ആ ട്രേ ഒരു നനഞ്ഞ തുണി വെച്ച്, നേരത്തെ നമ്മൾ നനഞ്ഞൊരു തുണിയിലാണ് കവർ ചെയ്ത്, ആ തുണി വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തിട്ട് ഞാനൊരു 30 മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഓവൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാണ്. ഓവൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, പുറത്ത് വെച്ചാലും മതി, ഇവിടെ ഒരു ഇച്ചിരി തണുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ഓവൻ്റെ അകത്തേക്ക് വെച്ചത്. ഞാനൊരു 30-35 മിനിറ്റ് കഴിഞ്ഞ് അതിനൊന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഇതെല്ലാം വീണ്ടും ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പാൻ, ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ മതിയാവും ഇത് വറുത്തെടുക്കാനായിട്ട്. ഓയിൽ ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. ഈ നമ്മുടെ ഡോണറ്റ് ഇടുന്നതിന് മുമ്പ് നമ്മൾ മീഡിയം ടു ലോയിലേക്ക്, അതായത് ലോയിലിട്ട് വറക്കണമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഒട്ടും കരിഞ്ഞും പോവില്ല, ഉൾവശം നന്നായിട്ട് വെന്തും കിട്ടും. ഇപ്പം ഇത് ഞാൻ ഡോണറ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താലേ ഞാൻ ഈ പറഞ്ഞ പോലെ കരിയാതെ കൊണ്ട് നമുക്ക് കിട്ടുള്ളൂ, ഉൾവശം വെന്തും കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കി ഇരിക്കണം. ഒരു വശം പതിയെ കളറ് ചേഞ്ചായി എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് പതുക്കെ ആയി വരണുണ്ട്, അപ്പോൾ നമ്മൾ ഇത് മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഡോണറ്റുകളെല്ലാം തന്നെ വറുത്ത് കോരിയെടുക്കുക. ഉണ്ടാക്കി വെച്ച അത്രയും ഡോണറ്റ്സ് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ഒന്നും ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഇത് വെറുതെ തിന്നാം. ഇതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ പൊടിച്ച പഞ്ചസാരയില്ലേ, പൊടിച്ച പഞ്ചസാര വെറുതെ ഇതിൻ്റെ മീതെ ഒരു അരിപ്പയുടെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അല്ല നിങ്ങൾക്ക് ചോക്ലേറ്റ് ഇത് കോട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോക്ലേറ്റ് എടുത്ത് ചെറുതായിട്ട് ഒടിച്ചതിന് ശേഷം മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുക. ചൂടാക്കാൻ പോണതിന് മുമ്പ് ഒരു 3-4 സ്പൂൺ പാലും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ലിക്വിഡ് പോലെ കിട്ടും. അപ്പോൾ നമ്മൾ ഡോണറ്റ് എടുത്തിട്ട് പതിയെ ഒന്ന് മുക്കി കൊടുക്കുക. എടുക്കുമ്പോൾ നമ്മൾ മുകളിലേക്ക് എടുക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആവും വറുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരുപാട് വലിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് വളരെ വളരെ മയത്തോടു കൂടിയിട്ട് ചോക്ലേറ്റ് മുക്കി പതിയെ എടുത്തിട്ട് ട്രേയിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷനൊക്കെ വേണമെന്ന് നിങ്ങൾ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ കല, നിങ്ങളുടെ പിള്ളേരെയൊക്കെ പറ്റിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാനിവിടെ എൻ്റെ കലയനുസരിച്ച് കുറേ അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴിക്ക് പോവുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുകയും വേണ്ട. നിങ്ങൾക്ക് ഇച്ചിരി പഞ്ചസാര കുറഞ്ഞിട്ട് പഞ്ചസാര വേണമെന്നുള്ളവർക്ക് കേട്ടോ അങ്ങനെ തിന്നാം, അല്ലാത്തവർക്ക് ഞാനീ പറഞ്ഞ പോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുണ്ടാക്കാം. ഞാനിപ്പോൾ ഈ മുക്കി വെച്ചേക്കണ ഡോണറ്റ്സ് നമ്മളത് ഡ്രൈ ആയി, ഒത്തിരി ഡ്രൈ ആയി പോണതിന് മുമ്പ് തന്നെ ഡെക്കറേഷൻസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യണം. എൻ്റെ കയ്യിൽ കുറച്ച് ഷുഗർ ബോൾസ്, അതായത് തീരെ തിന്നായിട്ടുള്ളതും കട്ടിയായിട്ടുള്ളതും ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ തീരെ തിന്നായിട്ടുള്ള തരി തരി പോലെയുള്ള ഷുഗർ ബീഡ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ, അതിനെ ഒന്ന് ഇട്ട് നോക്കാണ്. രണ്ടാമത്തത് ഞാൻ കുറച്ച് ഐസിങ് ഷുഗർ ഉണ്ട്, ആ ഐസിങ് ഷുഗർ ഒരു അരിപ്പയുടെ അകത്ത് ഇട്ടിട്ട് ഇതിൻ്റെ മീതേക്ക് ഒന്ന് പതുക്കെ സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഈ ഷുഗർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ ചോക്ലേറ്റ് മുക്കാതെ കൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചേക്കണ എല്ലാ ഡോണറ്റ്സിൻ്റെ അകത്തും എൻ്റേതായിട്ടുള്ള കുറേ കലാപരിപാടികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടം പോലെ ചെയ്യാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ നേരത്തെ ഓയിൽ ഒഴിച്ച് ഇത് വറുത്തെടുക്കണമെന്ന് പറഞ്ഞില്ലേ, ഓവനിൽ ബേക്ക് ചെയ്യണവർക്ക് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഓയിൽ എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും വെജിറ്റബിൾ ഓയിൽ എടുക്കണം, നമ്മുടെ വെളിച്ചെണ്ണയിലോ എണ്ണയിലോ അങ്ങനെയൊന്നും വറുക്കാൻ ഇടവരുത്തരുത്, ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഞാനിങ്ങനെ എൻ്റെ ഡോണറ്റ്സ് എല്ലാം ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലും ഇത് ഫ്ലോപ്പായി പോവില്ല. ഞാനീ പറഞ്ഞേക്കുന്ന അളവുകളും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. മുട്ട ചേർക്കണമെന്നുള്ളൊരു ചേർത്തോ, കാരണം മുട്ട ചേർത്തോ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. പുതുവത്സരത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുവച്ചിരിക്കണവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒരിക്കൽ കൂടി പുതുവർഷത്തിൻ്റെ നന്മകളും ആശംസകളും എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.